ഹായ് നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു ചിക്കൻ നൂഡിൽസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നൂഡിൽസ് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതേ ടേസ്റ്റിൽ നമുക്കൊരു നൂഡിൽസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പാക്കറ്റ് വാങ്ങിച്ച നൂഡിൽസ് ആണ്. നമ്മൾ ആ നൂഡിൽസിൻ്റെ പാക്കറ്റിൻ്റെ പുറത്ത് ഇത്ര മിനിറ്റ് കുക്ക് ചെയ്യാവുന്നുണ്ട്, അതനുസരിച്ച് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് ബോൺലെസ് ചിക്കൻ ആണ്. അതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, ഒരു സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക, ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്യുക. നല്ല ഭംഗിയായിട്ട് ചിക്കനൊക്കെ അങ്ങോട്ട് ആ കുരുമുളകും ഇതും എല്ലാം കൂടെ പിടിക്കാൻ വേണ്ടി ഭംഗിയായിട്ട് മിക്സ് ചെയ്യുക. 10 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊരു പാനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക, കുക്കിംഗ് ഓയിൽ. ഞാനിവിടെ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുന്നില്ല, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ്. ചൂടായിട്ടുണ്ട്. ഓരോ ചിക്കനും നമുക്ക് അതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാം. ഇതിലേക്ക് ഇനി പ്രധാനമായിട്ട് വേണ്ടുന്നത് ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ്, ബീൻസ്, പിന്നെ ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്. നമുക്ക് എത്ര വെജിറ്റബിൾസ് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചേർക്കാം. നമുക്ക് ഗ്രീൻ പീസും ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ പെട്ടെന്ന് കഴിച്ചോളും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നൂഡിൽസ് വേവിക്കാനുള്ള വെള്ളം ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടുന്നത് കുറച്ച് ഓയിലാണ്. ഞാൻ ഇവിടെ എള്ളെണ്ണയാണ് എടുത്തേക്കുന്നത്, അതാണ് ഇച്ചിരി ബെറ്റർ. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യത്തില്ല. അതിലേക്ക് കുറച്ച് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്, നൂഡിൽസ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓയിൽ ഉപയോഗിക്കുന്നത്. അപ്പം ഭംഗിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നൂഡിൽസ് ഇട്ട് കൊടുക്കുക. നൂഡിൽസ് ഒന്ന് വേവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കി കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ വേണ്ടത് ഒരു 10 മുട്ട എടുത്തിട്ടുണ്ട്. കാരണം കുറേ നൂഡിൽസ് ഉണ്ട്. കാരണം ഇന്ന് ഞങ്ങൾക്ക് ഗസ്റ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട്. നൂഡിൽസ് ഇരുന്നപ്പം വൈകിട്ടത്തേക്ക് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് എല്ലാവർക്കും എടുക്കുന്നത്. അതുകൊണ്ട് തോനെയുണ്ട്. അതുകൊണ്ട് 10 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസ് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വേണ്ട. 5 മിനിറ്റ് ആണ് ഇത് പറഞ്ഞേക്കുന്നത്. നമ്മുടെ പാക്കറ്റിൽ 5 മിനിറ്റ് കുക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നൂഡിൽസ് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. കണ്ട നമുക്ക് നോക്കുമ്പോൾ അറിയാം അത് വെന്ത് പോകും. അപ്പോൾ നമ്മളൊരു അരിപ്പയിലേക്ക് ഇത് മാറ്റണം. അടുത്തായിട്ട് നമുക്ക് വേണ്ടുന്നത് മുട്ടയാണ്. നമ്മൾ 10 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് വയ്ക്കാം. ഇനി വേണ്ടത് ചുവടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മുട്ട ഒഴിച്ച് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഡ്രൈ ചെയ്തെടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഡ്രൈ ചെയ്തെടുക്കുക. മുട്ടയ്ക്കകത്തൊക്കെ ചെറിയൊരു എരിവൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ കുരുമുളക് പൊടി എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് ഡ്രൈ ആകുമ്പോൾ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റുക. അപ്പോൾ ഞാൻ അതേ പാത്രം തന്നെ വീണ്ടും അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കാനുള്ള സാധനം എടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കണം അതിൻ്റെ കൂടെ തന്നെ. പിന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ ഭംഗിയായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ടാണ്, ചെറിയൊരു മൂപ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാളയും കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. മല്ലിയില ഇഷ്ടമില്ലാത്തത് ഉപയോഗിക്കേണ്ട. അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ബീൻസ് ഇടുക. ക്യാപ്സിക്കം ഇടുക. ക്യാബേജ് ഇടുക. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. മല്ലിയില ഇഷ്ടമുള്ളത്ര ഇടേണ്ട ആവശ്യമില്ല. എനിക്ക് മല്ലിയിലയുടെ മണമൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടുണ്ട്.
ലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഈ പച്ചക്കറി ഒന്ന് ഹാഫ് കുക്കായാൽ മാത്രം മതി, ഒരുപാട് അങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ സോയാ സോസ് ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം. ഞാൻ സോയാ സോസ് ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഡ്രൈ ആക്കിയ മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചിക്കനും മുട്ടയും വെജിറ്റബിൾസും എല്ലാം കൂടി നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. നോക്കണം, ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല വെജിറ്റബിൾ. അപ്പോൾ ഒരു ഹാഫ് കുക്ക് ആയാൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന നൂഡിൽസ് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ല ഭംഗിയായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നൂഡിൽസ് നല്ല ഭംഗിയായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് ഇഷ്ടം, അതുകൊണ്ട് കുരുമുളക് പൊടിയുടെ അളവ് ഞങ്ങൾ കുറച്ച് കൂട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഇത്ര എരിവിൻ്റെ ആവശ്യമില്ല, അപ്പോൾ എരിവ് കുറച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിട്ടാണ് മണമൊക്കെ വരുന്നുണ്ട്. നമ്മളെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ അതേ ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരിക്കലും ഒരു കോക്കനട്ട് ഓയിൽ ഞാനത് യൂസ് ചെയ്തിട്ടില്ല, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ അറിയാം, ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട്. നല്ല ഓട്ട് കിട്ടുന്ന ഇഷ്ടം അടിപൊളി. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ ഗസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്ക് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ രതീഷളിയ, അപ്പോൾ ഇന്ന് നമ്മളെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അറിയാൻ അഭിപ്രായം പറയാം. എങ്ങനെയുണ്ട്? അതാണ്. അപ്പൊ നമ്മൾ ചെയ്തേക്കുന്ന സാധനം സൂപ്പർ ആയിട്ടുണ്ടെന്നാണ് രതീഷളിയും പറഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും എന്ത് ചെയ്യണമല്ല, ഇതെല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മള് ഇനേബിൾ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ കാണാം.